വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ആൻഡ്രോ ക്രിയേഷൻസ്. ഇന്ന് നമുക്ക് ഒരു ചെറിയൊരു ഗാഡ്ജറ്റ്സ് പരിചയപ്പെടാം. ഇതാണ് സാധനം. ഇത് നിങ്ങൾ ഷോപ്പിലോ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ പോകുകയോ സൂപ്പർ മാർക്കറ്റിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കും ഇതേപോലെ ഒരു സാധനം, ഇതിൻ്റെ പേരെന്ന് പറയുന്നത് എയർ ബ്ലോവറെന്നോ മിനി എയർ ബ്ലോവറെന്നോ അല്ലെങ്കിൽ സക്ഷൻ പമ്പ് എന്നൊക്കെ പറയാം. ചെറിയൊരു സാധനമാണ്. ഈ ഒരു സാധനം നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും കാണുകയാണെങ്കിൽ, ഏതെങ്കിലും കടയിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരെണ്ണം മേടിക്കുക. വലിയ വിലയൊന്നുമില്ല, ഏകദേശം 20-25 രൂപ മാത്രം, അത്രയേ ഉള്ളൂ. 20-25 അത്രയേ ഉള്ളൂ. വളരെ ഉപകാരപ്രദമാണ്. നമ്മുടെ മൊബൈലിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ മൊബൈൽ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി വളരെയേറെ ഉപകാരപ്രദമാവുന്ന ഒന്നാണിത്. അതായത് നമ്മുടെ മൊബൈൽ പ്രധാനമായിട്ടും കംപ്ലൈൻ്റ് ആകുന്നത് നമ്മുടെ മൊബൈലിൻ്റെ അകത്തോട്ട് ഡസ്റ്റ്, വെള്ളത്തിൻ്റെ അംശമൊക്കെ കയറിയിട്ട് അവിടെ ആ ഒരു സെക്ഷനിൽ വന്നിട്ട് അവിടെ ഈർപ്പം, ഈ പൊടിയും വെള്ളത്തിൻ്റെ അംശമൊക്കെ വന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് പൂപ്പൽ വരും. ഒരു കെമിക്കൽ റിയാക്ഷൻ വന്നിട്ട് ഒരു പൂപ്പൽ വന്നിട്ട് അത് നമ്മുടെ മൊബൈലിൻ്റെ ഇന്ധനപരമായിട്ട് ഷോർട്ട് ഉണ്ടാക്കുകയും നമ്മൾ ഏത് ഭാഗത്താണോ പൂപ്പൽ വന്നിട്ടുള്ള ആ ഭാഗം ഡാമേജ് ആവും. അതായത് ഇയർഫോണിൻ്റെ ഹെഡ്സെറ്റ് ജാക്കിൻ്റെ അവിടെയോ, സ്പീക്കറിൻ്റെ, അതുപോലെ തന്നെ CC ബോർഡ്, CC കണക്ടർ, ഇതൊക്കെ മദർ ബോർഡ് വരെ കംപ്ലൈൻ്റ് ആക്കുവാൻ ഇതേപോലെ പൊടികളും അഴുക്കുകളും അതുപോലെ തന്നെ ഈർപ്പമൊക്കെ കയറിയിട്ട് ഫോണ് കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കയറുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങൾ ഈ ഒരു സാധനം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ, ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലോ ഒക്കെ ഈ ഒരു ചെറിയൊരു സാധനം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്നൊന്നും തന്നെ നിങ്ങളുടെ ഫോൺ കംപ്ലൈൻ്റ് ആകാതെ ദീർഘകാലം ഫോൺ കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഫോൺ കംപ്ലൈൻ്റ് ആവുന്നതിൻ്റെ പ്രധാന കാരണം പൊടി, അഴുക്ക്, ഈർപ്പം, വെള്ളത്തിൻ്റെ അംശമൊക്കെ കയറുന്നതുകൊണ്ടാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുക. പൂപ്പൽ വന്നാൽ പോലും ഈ ഒരു സാധനം ഉപയോഗിച്ച് ആ പൂപ്പൽ സെക്ഷൻ വലിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനു മുമ്പ് ഇതുപോലുള്ള മൊബൈൽ സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ചിലരെങ്കിലും ചോദിക്കുന്നുണ്ടാകും, ഇതൊക്കെ ഒരു വീഡിയോ ആണോ, ഇതൊക്കെ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഇതേപോലുള്ള വീഡിയോസുകൾ ഇടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർ കമൻറ്റ് ബോക്സിൽ വന്നേക്കാം. ഓക്കെ, അവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ സാധാരണ പറയാറുണ്ട്, നമുക്ക് അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതാണ് അസുഖം വരാതെ സൂക്ഷിക്കുക എന്നുള്ളത്. അതുതന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഫോണിൽ കംപ്ലൈൻറ്റ് വന്നിട്ട് അത് റിപ്പയർ ചെയ്യാൻ കൊടുക്കുന്നതിനേക്കാൾ വളരെ ബെറ്ററാണ് ഫോണിൽ കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത്. അത് ഈ ഒരു 20 രൂപ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും, ഞാൻ ഉറപ്പ് വരും, തീർച്ചയായിട്ടും സാധിക്കും. ഓക്കെ, അതോടൊപ്പം തന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, കംപ്ലൈൻറ്റ് വന്നിട്ട് നിങ്ങളൊരു സാധനം മാറാൻ പോകുമ്പോഴത്തേക്കും, ഉദാഹരണമായിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ സ്പീക്കർ കംപ്ലൈൻ്റ് ആയിട്ട് സ്പീക്കർ മാറാൻ പോകുമ്പോഴത്തേക്കും അതിൻ്റെ ഒറിജിനൽ സ്പീക്കർ തന്നെ നിങ്ങൾക്ക് കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം നമ്മുടെ മൊബൈലിനെ സംബന്ധിച്ച് ഒറിജിനൽ സാധനങ്ങൾക്ക് കിട്ടുക ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്, കിട്ടാൻ സാധ്യതയില്ല. നമ്മുടെ മൊബൈലിൻ്റെ കംപ്ലൈൻ്റ് ആയ ഭാഗങ്ങൾ, അത് ബാറ്ററി ആയിരുന്നാൽ ശരി, സ്പീക്കർ ആയിരുന്നാൽ ശരി, മൈക്ക് ആയിരുന്നാൽ ശരി, ഡിസ്പ്ലേ ആയിരുന്നാൽ ശരി, ഏതും നിങ്ങൾ റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ ഷോപ്പിൽ കൊടുക്കുമ്പോഴത്തേക്കും മിക്കവാറുമൊക്കെ കോപ്പിയേ കിട്ടുള്ളൂ. അതായത് ഒറിജിനലിനോട് അടുത്ത് നിൽക്കുന്ന കോപ്പി പാർട്സുകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഒറിജിനൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അഥവാ കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് കംപ്ലൈൻറ്റ് ആകാതിരിക്കാൻ തന്നെ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന്, ഇത് ഉപയോഗിച്ച് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. തീർച്ചയായിട്ടും ക്ലീൻ ചെയ്യുന്നത് അകത്തോട്ട് അടിച്ച് ക്ലീൻ ചെയ്യരുത്, പുറത്തോട്ട് വലിച്ച് തന്നെ ക്ലീൻ ചെയ്യണം. നമുക്ക് നോക്കാം അത് എങ്ങനെയാണ്. നിങ്ങളുടെ ഫോണിൽ ഓൾറെഡി ചെറിയ കംപ്ലയിൻസുകൾ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ചാർജ് പ്രോപ്പറായിട്ട് കയറാതെ വരിക, ബാറ്ററി ചാർജ് പ്രോപ്പറായിട്ട് കയറാതെ വരിക, സ്ലോ ചാർജിങ് കാണിക്കുക, അതുപോലെ തന്നെ ലൗഡ് സ്പീക്കറിൻ്റെ സൗണ്ട് കുറവുള്ള പോലെ തോന്നുക, അതുപോലെ തന്നെ മൈക്ക് കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുക. അതായത് നിങ്ങൾ മറ്റുള്ളവരോട് കോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പറയുന്നത് എന്താണെന്ന് പ്രോപ്പറായിട്ട് അവർക്ക് കേൾക്കാൻ സാധിക്കാതെ വരിക, മൈക്കിൻ്റെ പ്രോബ്ലംസ് ആയിരിക്കാം. അതുപോലെ തന്നെ ലൗഡ് സ്പീക്കറിൻ്റെ പ്രോബ്ലംസുകൾ, ഇയർ സ്പീക്കറിൻ്റെ പ്രോബ്ലംസുകളൊക്കെ, ചെറിയ പ്രോബ്ലംസുകളൊക്കെ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ സൗണ്ടുകളൊക്കെ കുറവുള്ളതിലൊക്കെ തോന്നുകയാണെങ്കിൽ മിക്കവാറുമൊക്കെ പൂപ്പിലൊക്കെ കയറി പൊടിയെ കയറി അടഞ്ഞിരിക്കുന്നുണ്ടാവും. ഇതൊക്കെ നമുക്ക് ഈ ഒരു സാധനം ഉപയോഗിച്ചുകൊണ്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോബ്ലംസുകൾ മാറുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് സാധനം. ഇതൊക്കെ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കുക, എല്ലായിടത്തും ഉണ്ട്, വാങ്ങിക്കുക. അപ്പോൾ ഇത് ഉപയോഗിച്ച് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. ഒരിക്കലും ഇത് നമ്മൾ കാറ്റടിച്ച് എയർ പുറത്തോട്ട് തള്ളിയല്ല ക്ലീൻ ചെയ്യേണ്ടത്. ഇത് അകത്തോട്ടുള്ള പൊടികളും മറ്റു കാര്യങ്ങളൊക്കെ സെക്ഷൻ ചെയ്ത് വലിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ മറ്റേ ഹെഡ്സെറ്റിൻ്റെ ഈ ഒരു ജാക്കിൻ്റെ അവിടെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, ഈ ഒരു ഹോളാണ് ക്ലീൻ ചെയ്യേണ്ടതെങ്കിൽ ജസ്റ്റ് നമ്മൾ എയർ പുറത്തോട്ട് കളയുക. പുറത്തോട്ട് കളഞ്ഞതിന് ശേഷം ഈ ഒരു ഹോളിൻ്റെ അവിടെയായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ കൈയെടുക്കുക. ഓക്കെ, അങ്ങനെ കൈയെടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്തുള്ള പൊടികളും അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും പുറത്തോട്ട് ഇത് വലിച്ചെടുക്കും എന്നുള്ളതാണ്. ഇത് വലിച്ചെടുക്കും. നമ്മൾ 2-3 പ്രാവശ്യം ഇതേപോലെ സെക്ഷൻ ചെയ്ത് എടുക്കുക. ഓക്കെ, എയർ പുറത്തോട്ട് കളയുക, അതിനുശേഷം അകത്ത് വെച്ചതിന് ശേഷം വലിച്ചെടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ ചാർജിങ് പോർട്ടിൻ്റെ അവിടെയും ഇതേപോലെ തന്നെ എയർ വെളിയിൽ കളഞ്ഞതിന് ശേഷം തൈര് വെച്ചിട്ട് നമുക്ക് ആ ഹോളിൻ്റെ അവിടെ വെച്ചിട്ട് നമുക്ക് സെക്ഷൻ ചെയ്തെടുക്കുക. ഓക്കെ,
അതുപോലെ നമ്മുടെ മൈക്കിൻ്റെ ഹോൾ ഉണ്ടാവും, മൈക്കിൻ്റെ ഹോൾ ചെയ്യുക. അതുപോലെ സെക്കൻഡറി മൈക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ ഒരു ഹോൾ ഉണ്ടാവും, സെക്കൻഡറി മൈക്കിൻ്റെ അവിടെ ചെയ്യുക. സ്പീക്കറിൻ്റെ അവിടെ നിങ്ങൾക്ക് ഇതേപോലെ സെക്ഷൻ ചെയ്തെടുക്കാവുന്ന പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒരുപാട് പൊടികളുണ്ടാവും, അതൊക്കെ നമുക്ക് ഇതേപോലെ സെക്ഷൻ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ സ്പീക്കറിൻ്റെ അവിടെ, അതുപോലെ തന്നെ നമ്മുടെ ഇയർ സ്പീക്കറിൻ്റെ അവിടെയും ഇതേപോലെ നിങ്ങൾക്ക് സെക്ഷൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിനകത്തുള്ള പൊടികളും അഴുക്ക് അല്ലെങ്കിൽ ഫംഗസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത് വലിച്ചെടുത്ത് അവിടെയൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ആകുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.